Assalamualaikum. Welcome back to Wayanadan Special. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത് നമുക്ക് ഉച്ചക്കൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ലഞ്ചിൻ്റെ റെസിപ്പിയാണ്. പരിപ്പ് തളിച്ചതും ഉള്ളിത്തണ്ട് ഉപ്പേരിയൊക്കെ ആയിട്ട് ഞാനിവിടെ എങ്ങനെയാണോ വീട്ടിൽ തയ്യാറാക്കുന്നത് ഞാൻ കുക്കറിലാണ് വെക്കുന്നത് ചോറൊക്കെ. അപ്പോൾ ആ രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടാലോ. ആദ്യം തന്നെ നമുക്ക് ചോറുണ്ടാക്കാം. അപ്പം വെള്ളം തിളപ്പിച്ചിട്ടൊന്നുമല്ല ഈ ചോറ് വെക്കുന്നത്, കുക്കറിൽ തന്നെ ഞാൻ അരി കഴുകിയിട്ട് അതിൽ തന്നെ അങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ ഇതിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുക്കുക കേട്ടോ. ഇനി ഇത് കുക്കർ അടച്ചിട്ട് നമുക്ക് നേരെ അടുപ്പിലേക്ക് വെക്കാം. ഇതിനെ ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഒരു വിസിൽ വരുന്നവരെ, ഒരു വിസിൽ വന്നാൽ നമുക്കിത് ഓഫ് ചെയ്യാം. കുക്കറിൽ ചോറ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല വേവുള്ള അരി തന്നെ എടുക്കുക, അല്ലെങ്കിൽ പിന്നെ അലിഞ്ഞോ. ചോറാകുമ്പോഴേക്ക് നമുക്ക് പരിപ്പും കൂടി തളിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ പരിപ്പ് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പരിപ്പ് എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ ചെറിയ രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വലുതാണെങ്കിൽ ഒരു തക്കാളി മതി കേട്ടോ. എരിവൊക്കെ നിങ്ങൾ അനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിലൊരു കുറച്ചൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പേരിക്കുള്ളതും കൂടി അരിഞ്ഞു വെക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഉപ്പേരിക്ക് കിട്ടിയിട്ടുള്ളത് ഉള്ളിത്തണ്ടാണ്, സ്പ്രിംഗ് ഒനിയൻ. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഉപ്പേരി ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്, അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാറുണ്ട്. ഏജി ആദമോ ഉപ്പ ചെയ്യുന്നത് ഉള്ളിത്തണ്ട എടുത്തിട്ട് സ്ട്രോ ആക്കിയിട്ട് വെള്ളമൊക്കെ കുടിക്കുക കേട്ടോ. അവർക്ക് എന്തെങ്കിലുമൊക്കെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. ഉപ്പേരിക്കുള്ളതൊക്കെ ഇപ്പോൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. ഒരു വിസിൽ വന്നപ്പം പരിപ്പ് ഓഫാക്കിയിട്ടിരുന്നു. അപ്പോൾ ഇനി എന്തായി നോക്കാം. ഇപ്പോൾ ഇതാ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. താളിച്ച കറി എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് ലൂസായിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇതിൽ ടൈറ്റായിട്ടാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ കുറച്ച് തളിച്ച വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കണേ. അപ്പോൾ നമ്മളൊരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ചെറിയുള്ളിയും പിന്നെ കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. വേണമെങ്കിൽ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. ഉള്ളിയൊക്കെ കളറ് മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ പരിപ്പ് താളിച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പരിപ്പൊക്കെ താളിക്കല് ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. എങ്ങനെയാണോ താളിക്കുക എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെ താളിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം ചോറിൻ്റെത് ഒരു വിസിൽ വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഓഫ് ചെയ്തിട്ടതാണ് നേരത്തെ. അപ്പോൾ ഇപ്പോൾ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, കുക്കറിൽ ചോറ് വെക്കുമ്പോൾ ചിലർ പറയലുണ്ട് വേവലില്ല, അല്ലെങ്കിൽ അലിഞ്ഞു പോകും, അങ്ങനെ ഭയങ്കര കൺഫ്യൂഷൻ ആണെന്ന് പറയുന്നേക്കാം. അപ്പോൾ ഇതൊരു കറക്റ്റ് വേവിന് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് ചോറിലൊരു പശ പോലെ ഉണ്ടാവും, അത് കുക്കറിൽ വെക്കുമ്പോൾ എന്തായാലും ഉണ്ടാവും. അത് നമ്മൾ ഇതാ നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഇപ്പോൾ ഞാൻ ഫ്ലാസ്കിൽ നിന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു ചെമ്പിലേക്ക് ഇത് മാറ്റിയിട്ട് ഞാൻ സാധാരണ വാർക്കുന്ന പോലെ തന്നെ ഇതൊന്ന് വാർത്ത് വെക്കുകയാണ്. ഇതിലേക്ക് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കണം, അത് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ ചോറ് ഊറ്റുന്നത് പോലെ തന്നെ ചെയ്യാം. ഇപ്പം നമ്മൾ ചോറും പരിപ്പ് താളിച്ചതൊക്കെ ആയി. ഇനി ഉപ്പേരിയും കൂടി വെക്കാം. ഇതിലേക്കിടാനായിട്ട് കുറച്ച് തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഉപ്പേരി വെക്കുമ്പോൾ ചതച്ചെടുക്കലില്ല, ഇതുപോലെ ചെറുതായിട്ട് ചിരകിയെടുക്കുക ചെയ്യുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും എരിവിനനുസരിച്ച് പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ആദ്യമെല്ലാം റെഡിയാക്കി വെച്ച ശേഷമാണ് പിന്നെ ഫാൻ വെക്കുന്നത്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, പിന്നെ കടുകും കറിവേപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും, ഞാൻ എൻ്റെതായ ഒരു സ്റ്റൈൽ കാണിക്കുക കേട്ടോ. ഞാനെങ്ങനെ വെക്കുന്നത് വെച്ചാൽ ആ രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ റെഡിയാക്കി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇങ്ങനെ കഴുകിയ വെള്ളം തന്നെ മതി. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. 10 മിനിറ്റിന് ശേഷം ഇതിപ്പോൾ തുറന്ന് നോക്കുകയാണ്. ഇതിപ്പോൾ എല്ലാം നല്ലോണം വെന്ത് ഇതിലെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ കുറച്ച് മീൻ കിട്ടിയത് മുള്ളനാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ മുളക് ഇട്ടതൊന്നും ആർക്കും പറ്റൂല. അപ്പോൾ ഞങ്ങൾ എന്നും ഈ പൊരിക്കുക തന്നെയാണ് ചെയ്യുക. മീൻ എന്തായാലും വേണം. അപ്പം ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് മുറിച്ചിട്ട് വരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള മസാലയൊക്കെ ഇട്ട് കൊടുക്കാം.
മുളകുപൊടി മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാലോ. അതൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് പരത്തി വെക്കാം. ഞാൻ പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. മക്കൾക്കൊക്കെ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം മസാല പിടിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള പാൻ വെച്ച് കൊടുത്തിട്ട് ചൂടാകുമ്പം ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതിൻ്റെ മേലെ ഫ്രൈ ചെയ്യാനുള്ള മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. മീനിപ്പോൾ ഒരു ഭാഗമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ രണ്ട് ബാച്ച് ഇട്ടിട്ട് നമ്മൾ ഫുള്ളും മീനും പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം നമ്മളെ ലഞ്ചൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പപ്പടവും വടുകയും കൂടി പൊരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വടുകൻ്റെ റെസിപ്പിയും പിന്നെ തുറമാങ്ങൻ്റെ റെസിപ്പിയും ഒക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇതൊന്നും വേണമെന്നൊന്നും നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. ഈ ലഞ്ചിന് ആ എണ്ണയിൽ എണ്ണ ഇട്ടിട്ട് പപ്പടം കൂടി പൊരിക്കുക. അങ്ങനെ 1.5 മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നാടൻ ചോറും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇൻഷാ അള്ളാ ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.